ഹായ് ഗായ്സ്, വെൽക്കം ടു മൈ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് റംഗൂൺ ക്രീപ്പർ അഥവാ ചൈനീസ് ഹണി സക്കിൾ എന്ന ചെടീനെയാണ്. അപ്പോൾ ഈ ചെടി വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെടിയാണ്. ഇത് ഞാൻ വളരെ ചെറുതായിപ്പോൾ കൊണ്ടുവന്നപ്പോൾ ഇത് ഞാനൊരു മരത്തുമ്മയ്ക്ക് കയറ്റി വിട്ടു. അപ്പോൾ അത് ഫുൾ മരം പടർന്ന് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണാൻ വളരെ ഭംഗിയാണ്. ഇതിൻ്റെ പൂവൊരു ലൈറ്റ് പിങ്ക് കളറാണ്. എനിക്ക് വളരെയായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. ബട്ടർഫ്ലൈസിനെ ഒക്കെ വളരെയായിട്ട് അട്രാക്റ്റ് ചെയ്യുന്ന ഒരു ചെടിയും കൂടിയാണിത്. അതുമാത്രമല്ല, ഇത് നിങ്ങൾക്കൊക്കെ കിട്ടുകയാണെങ്കിൽ അത് എന്തായാലും മരത്തുമ്മ വളർത്തുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നന്നായിട്ട്. ഇതൊരു ക്രീപ്പർ പ്ലാന്റും കൂടി എന്ന് നമുക്ക് ഇതിന് പറയാം. കണ്ടോ, ഇതിൻ്റെ ഇലകളൊക്കെ, ഇതിന് അധികം ഇലകളൊന്നും ഇല്ല, പക്ഷെ എന്നാലും ഏറ്റവും കൂടുതൽ പൂക്കളാണ് ഇതിൽ ഉണ്ടാവുക. ഇത് ഈ ഒരു മാസത്തൊക്കെയാണ് ഇത് നന്നായിട്ട് പൂക്കുക. അപ്പം ഇത് നമുക്ക് രാവിലെ തന്നെ ഇത് കാണുമ്പോൾ വളരെയായിട്ട് പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും. അതുമാത്രമല്ല, ഇതിൽ കുറേ ബട്ടർഫ്ലൈസ് വരും. അപ്പം നിങ്ങളിപ്പോൾ കാണുന്നതാണ് ഇതിൻ്റെ ദൂരെ നിന്ന് ഞാൻ എടുത്തൊരു വ്യൂ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം താങ്ക് യു, ബൈ ബൈ. What if we decide? I don't know where we're going.